ഇത് ഒയലറ്റ്സ് വഴി എടുത്ത വണ്ടിയാണ്. വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ചെറുതായിട്ടൊരു രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് വെള്ളത്തിൽ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ റോഡ്. ഇത് തോടല്ല, റോഡാണ് കേട്ടോ. പോലീസ് ഓടിച്ചാൽ എന്നെ പറയല്ലേ. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹെൽത്ത് ആൻഡ് വേജ്. അപ്പോൾ ഇന്നത്തെ ഹെൽത്ത് ആൻഡ് വേജിൻ്റെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഞാനൊരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഒന്നും അല്ല, ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എങ്ങനെയാണ് വാങ്ങിയത് അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ. റിവ്യൂ ചെയ്യാൻ വലിയ ഐഡിയ ഒന്നും എനിക്കില്ല. ഇപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ ബൈക്ക് എന്ന് പറയണത്, റോയൽ എൻഫീൽഡിൻ്റെ തണ്ടർബേർഡ് എന്ന് പറയുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. തണ്ടർബേർഡ് 350X ഇതാണ് വണ്ടി. വണ്ടി വാഷ് ചെയ്തൊന്നുമില്ല, കുറേ കിലോമീറ്ററായി. സർവീസ് സെൻ്ററൊന്നും തുറന്നിട്ടില്ല വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ തണ്ടർബേർഡ് എക്സ് ആണ് ഞാൻ വാങ്ങിയത്. എനിക്ക് കുറേ നാളായിട്ടൊരു ബുള്ളറ്റ് വാങ്ങണം നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ബുള്ളറ്റ് ക്ലാസിക് അല്ലെങ്കിൽ തണ്ടർബേർഡാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇതിലേക്ക് എത്തിപ്പെട്ടു. അപ്പോഴേക്കും അതിന് മുന്നേ തന്നെ എനിക്ക് മെറ്റിയോറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മെറ്റിയോർ ആണെങ്കിൽ വൈബ്രേഷനൊന്നുമില്ല. അങ്ങനെ മെറ്റിയോർ വാങ്ങണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത്രയും ബഡ്ജറ്റില്ല. പിന്നെ ലോൺ എടുക്കാൻ എനിക്ക് താല്പര്യവുമില്ല. ലോൺ എടുത്താൽ വെറുതെ ടെൻഷനാവും. അതുകൊണ്ട് ഉള്ള പൈസയ്ക്ക് ഫുൾ പേയ്മെൻറ്റിൽ വാങ്ങാമെന്നുള്ള രീതിയിലാണ് ഇതെടുത്തത്. ഇത് 1:15 ആയിട്ടുണ്ട്. യൂട്യൂബ് മണിയൊന്നുമല്ല കേട്ടോ, ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് വാങ്ങിയ വണ്ടിയാണ്. അപ്പോൾ ഈ പ്രകൃതി രമണീയമായ റോഡാണ് കേട്ടോ ഈ പോകുന്നത്. അപ്പോഴേ റോഡ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് വണ്ടി. ഇത് OLX വഴി എടുത്ത വണ്ടിയാണ്. നല്ലതാണ്, എനിക്ക് നല്ല തൃപ്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. വെറും 6000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. 2018 മോഡൽ വണ്ടിയായിരുന്നു. 115,000 രൂപയാണ് ആയത്. ഇനി ഒന്ന് കോട്ടിംഗ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഈ സെറാമിക് കോട്ടിംഗ് കൂടെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പിന്നെ സർവീസ്, അങ്ങനെ ഇത് രണ്ടും കൂടെ ഒരു 10 കൂടെ പൊട്ടും. എന്തായാലും പുത്തനായിട്ട് ഇരിപ്പുണ്ട്. നല്ല വണ്ടി, ഫസ്റ്റ് ടയറൊക്കെയാണ്. മിക്കിക്ക് ഒരു സ്ക്രാച്ച് പോലും ഇല്ല, നല്ല കണ്ടീഷനായിട്ട് ഇരിപ്പുണ്ട്. ഇതാണ് വണ്ടി. ഈ ഏരിയ ഒക്കെ എങ്ങനെയുണ്ട്? അപ്പം ഞാനിപ്പോഴും ഈ കോഴിക്കോടത്തെ വീട്, കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയില്ലേ. കോഴിക്കോട് ഞാൻ വർക്ക് ചെയ്യണ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. കോഴിക്കോടത്തെ വീടെന്ന് പറയണത് അവിടെ പുറകിലത്തെ വീടാണ്, അതുവഴിയാണ് വഴി. സ്വന്തം വീടല്ല, റെൻറ്റിനാണ് താമസിക്കുന്നത്. ഒന്ന് പരിചയപ്പെടുത്തി തരാം. വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ചെറുതായിട്ടൊരു രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് വെള്ളത്തിൽ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ റോഡ്. ഇത് തോടല്ല, റോഡാണ് കേട്ടോ. ഉണ്ടോ, ഉണ്ട്. തുഴഞ്ഞു വരുന്ന ഒരു പിക്കപ്പ്. അപ്പോൾ ഇതൊരു റോഡാണ്, ഇതൊരു അകത്തോട്ടുള്ള ഒരു കൊച്ചു റോഡ്. അത് കുറച്ചുകൂടെ പൊക്കമുള്ളതുകൊണ്ട് വെള്ളത്തിലായിട്ടില്ല. അങ്ങനെ നാച്ചുറൽ വഴിയാണ്. ഞാൻ എന്താ റോഡിൽ പോയതിൻ്റെ തിരയാണ് ആടിക്കുന്നത്. ഈ കോഴിക്കോടൊക്കെ ഇങ്ങനെയും സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് സ്ഥലമെന്ന് പറയണം മേത്തോട്ട് താഴെന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. അവിടെ നിന്ന് കുമ്മേരി എന്ന് പറയുന്നതാണ് അങ്ങോട്ടുള്ള റോഡ്. അവിടേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇതാണ് അവസ്ഥ. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ കരയെല്ലാം, വീടിരിക്കണതൊന്നും കുഴപ്പമില്ല. റോഡാണ് ആദ്യം വെള്ളം കയറുന്നത്. റോഡ് അതിൻ്റെ അപ്പുറത്തുണ്ട്. അതിനെക്കാട്ടും പൊക്കത്തിന് റോഡിൽ വെള്ളം കയറി കിടക്കുന്നു. ഓരോ പ്ലാനിങ്. അപ്പോഴും ഇതാണ് എൻ്റെ വണ്ടി. അപ്പോൾ ഇനി സെറാമിക്കൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ അത് ചെയ്യുന്ന വീഡിയോ ചെയ്തുതരാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ള. വണ്ടിയെപ്പറ്റി വലിയ ഐഡിയ ഇല്ല, ജസ്റ്റ് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ മെറ്റിയോർ ഞാൻ വാങ്ങാത്തത് ഏകദേശം 240,000 രൂപയാകും. മെറ്റിയോർ ഞാൻ വാങ്ങാത്തത് ഏകദേശം 240,000 അത്രയും ബഡ്ജറ്റില്ല. ലോൺ എടുക്കാനുള്ള ജോലി ഉള്ളതുകൊണ്ട് ലോണ് കിട്ടും, പക്ഷേ അത് ടെൻഷനായതുകൊണ്ട് ലോണ് വേണ്ടാന്ന് വെച്ച്. ഇനി എന്തെങ്കിലും ഭാവിയിൽ വാങ്ങാം. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൽ തൃപ്തനാണ്. നല്ലൊരു വണ്ടിയാണ്, തണ്ടർബേർഡ് X 350 എന്നാണ് ഇതിൻ്റെ പേര്. ഇനി ഇതിൽ നെഗറ്റീവായിട്ട് ഞാൻ ഓടിച്ചിട്ട് തോന്നിയത് നല്ല വൈബ്രേഷൻ ഉണ്ട്.
മറ്റേ മെറ്റിയോറിന് ഒട്ടും വൈബ്രേഷൻ ഇല്ല. എഞ്ചിൻ്റെ അടുത്ത് കാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദൂരം ഓടിയാൽ തന്നെ പൊള്ളുന്ന ചൂടാണ്. അത് ഒരു നെഗറ്റീവായിട്ട് തോന്നി. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തതെന്ന് ഞാൻ പുതിയതിൻ്റെ കാര്യം പറഞ്ഞു, അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ കുറേ അഡ്വാൻറ്റേജസ് തോന്നിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. ഞാൻ പറഞ്ഞല്ലോ ഇത് ഏകദേശം 5,500 kilometers ഓടിയ വണ്ടിയാണ്, 1.15 കിട്ടിയത്. പുതിയത് ഏകദേശം 2,00,000 രൂപയുണ്ട്. അപ്പോൾ 5,000 kilometers ഓടിയപ്പോഴേക്കും അവർക്കുണ്ടായ നഷ്ടം അല്ലെങ്കിൽ സംഭവിച്ചിരിക്കുന്ന ഏകദേശം 85,000 രൂപയാണ്. ഓക്കെ, അപ്പോൾ എനിക്കൊരിക്കലും അത്രയും ഒരു നഷ്ടം വരത്തില്ല. പോലീസ് ഓടിച്ച എന്നെ പറയല്ലേ. ചെറുക്കന്മാർ അതിനെ ആഘോഷമാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴ് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ഡിഫറൻസ് വന്നിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഞാൻ വിറ്റാലും ഈ ഒരു കണ്ടീഷനിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ വലിയ നഷ്ടം വരാത്ത രീതിയിൽ ഭാവിയിൽ തോന്നുമ്പോൾ വിൽക്കാനും പറ്റും. ആ ഒരു ചിന്തയൊക്കെ കൊണ്ടാണ് സെക്കൻഡ് എടുത്തത് കേട്ടോ. അപ്പം നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ ഒരു യാത്ര കൂടെ കാണിക്കാം കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഓണാക്കി ഇതുവരെ കാണിച്ചില്ലല്ലോ, അതുകൂടെ ഒന്ന് ചെയ്യാം കേട്ടോ. ആണ് സൗണ്ട്. ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നുമില്ല, നോർമൽ സൈലൻസ് ഒക്കെയാണ്. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.